പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെവരെയും എയർ ഹോം ടെക് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തെ. ഒരു ചെറിയ കംപ്ലൈൻറ്റ് ശരിയാക്കുന്ന വീഡിയോ ആണ്. ഈ വാച്ച് Seiko 5ൻ്റെ ഓട്ടോമാറ്റിക് വാച്ചാണ്. ഇത് വർക്കാവുന്നില്ല. നമ്മളൊന്ന് ഷെയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5 സെക്കൻഡോ 10 സെക്കൻഡോ ഓടി നിൽക്കുകയാണ്. ഇപ്പോൾ ഓടുന്നുണ്ട്. കുറച്ച് സമയം ഓടിയത് നിന്ന് പോകും. ഇപ്പോൾ ഓടുന്നുണ്ട്. കുറച്ച് സമയം മാത്രം ഓടും. ഒരു 10 സെക്കൻഡ് ഏറിയാൽ അതിൽ കൂടുതൽ ഓടുന്നില്ല, നിന്നുപോയി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രോബ്ലം. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിലൊരു മേജറായിട്ടുള്ള പ്രോബ്ലം ഇല്ല എന്നുള്ളതാണ്. ഓട്ടോമാറ്റിക് വർക്ക് ചെയ്യാത്തതായിരിക്കും ഇതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ച് നോക്കാം. സാധാരണ ഓട്ടോമാറ്റിക് വാച്ച് എന്ന് പറയുന്നത് നമ്മളൊരു 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ ഒരു 24 മണിക്കൂർ ഓടാനുള്ള വൈൻഡൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കയറുന്നതാണ്. ഇതിൻ്റെ ബാക്കിൽ ഗ്ലാസ്സാണ്, ആയതുകൊണ്ട് നമുക്കുള്ളിലെ പാർട്സെല്ലാം കാണാൻ സാധിക്കും. ആ റൊട്ടേറ്റ് ആവുന്ന ആ പാർട്സാണ് ഇതിൻ്റെ ഓട്ടോമാറ്റിക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. നമ്മൾ കയ്യിൽ കെട്ടുമ്പോൾ ഈ റോട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് ഇതിൽ വൈൻഡ് കയറുന്നത്. ചില ആളുകളെങ്കിലും ധരിച്ചിട്ടുണ്ട് നമ്മൾ വാച്ച് കയ്യിൽ കെട്ടുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ചൂട് കൊണ്ടാണ് ഓട്ടോമാറ്റിക് വാച്ച് വർക്ക് ചെയ്യുന്നതെന്ന്. ഒരിക്കലും അല്ല. ഇതിൽ ബാറ്ററിയോ മറ്റൊന്നുമില്ല. ഇത് ഈ റോട്ടർ ആ മുകളിൽ കാണുന്നത്, ആ റോട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുമ്പോഴാണ് ഇത് വൈൻഡ് ആവുന്നത്. പക്ഷേ ഇത് ഇളകി കിടക്കുകയാണ്. ഈ റോട്ടർ എന്ന് പറയുന്ന ഈ പാർട്സ് ഇളകി കിടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത് വൈൻഡ് ആവാതെ വാച്ച് നിന്ന് പോകുന്നത്. ഈ റോട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുമ്പോൾ ഇതുപോലെ ഈ വീലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഈ വീല് കറങ്ങും തോറും നമുക്ക് വാച്ചിൽ വൈൻഡ് ആയിക്കൊണ്ടേയിരിക്കും. അത് എത്ര സമയം നമ്മൾ കയ്യിൽ കെട്ടുന്നുവോ അത്രയും വൈൻഡ് ഇതിലാവുന്നതാണ്. കുറച്ച് തിരിച്ച് വൈൻഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ വാച്ച് ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓട്ടോമാറ്റിക് ഈ റോട്ടർ ഇളകി കിടക്കുന്നതാണ് ഇതിൻ്റെ പ്രോബ്ലം. ഇതൊരു ബെയറിങ്ങിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്, ചെറിയ ബെയറിങ്. അതിൻ്റെ സെൻറ്ററിൽ ത്രെഡുണ്ട്. അതുപോലെ തന്നെ മൂവ്മെൻറ്റിൽ നിന്നും ഒരു പോസ്റ്റ് വരും. ആ പോസ്റ്റിലേക്ക് വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ മുമ്പ് സർവീസ് ചെയ്ത ആൾ അത് ശരിയായി ടൈറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് അത് ഇളകാൻ കാരണം. കണ്ടോ, ഇങ്ങനെ നമ്മൾ കയ്യിൽ കെട്ടി നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഈ വീലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതായത് ആ റോട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും ബെയറിങ്ങിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുമ്പോൾ ഇതിൽ വൈൻഡ് ആയിക്കൊണ്ടേയിരിക്കും. നമ്മളിത് ടൈറ്റ് ചെയ്യുകയാണ്. ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നമുക്ക് ടൈറ്റ് ചെയ്യാം, ടെസ്റ്ററോ അതുപോലെ ഉള്ള എന്തെങ്കിലും. അപ്പോൾ ഇതിൽ ഒരു മേജർ പ്രോബ്ലം ഒന്നുമില്ല, കംപ്ലൈൻ്റ് ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം. ഇതിൻ്റെ റോട്ടർ ഇളകിയത് കൊണ്ടാണ് ഇത് വാച്ച് ഓടാതായത്. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് എങ്ങനെ അറിയാം? നമ്മൾ നമ്മുടെ വാച്ച് കൊണ്ടുവന്ന് നമ്മുടെ കാതിൽ കൊണ്ടുവന്നൊന്ന് ഷെയ്ക്ക് ചെയ്താൽ, കിടുക്കി നോക്കിയാൽ അധികം ഇളകുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് അനുമാനിക്കാം അത് ഓട്ടോമാറ്റിക് റോട്ടർ ഇളകി കിടക്കുകയാണെന്നുള്ളത്. സാധാരണ ഇങ്ങനെ സംഭവിക്കാറില്ല, വളരെ വിരളമായിട്ടാണ് സംഭവിക്കാറുള്ളത്. ഇതാണ് ഇതിൻ്റെ ഓട്ടോമാറ്റിക് സിസ്റ്റം. നമ്മൾ എത്ര സമയം വാച്ച് കയ്യിൽ കെട്ടുന്നു അത്രയും വൈൻഡ് ഫുള്ളാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം നമ്മൾ പരിഹരിച്ചു. വളരെ ചെറിയൊരു പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ ബാക്ക് ടൈറ്റ് ചെയ്യാം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോ, ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അതാത് സമയത്ത് നോട്ടിഫിക്കേഷൻ വരുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെക്കുക. ഇതുപോലെ ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഓക്കെ, നമ്മൾ ടൈറ്റ് ചെയ്തു. ഇനി നമുക്കിതിൽ ഡേറ്റ് ടൈമൊക്കെ സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് സമയം കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ ഇത് വൈൻഡായി വാച്ച് ക്ലിയറായിട്ട് ഓടുന്നതായിരിക്കും. ഒരു സർവീസ് ചെയ്യേണ്ട പ്രോബ്ലം ഒന്നും ഇതിലില്ല. നമ്മളിതൊക്കെ ചെറിയ ചെറിയ പ്രോബ്ലംസൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എന്ത് ചെയ്യണമെന്നൊക്കെ നമുക്ക് തന്നെ അറിയാൻ സാധിക്കും. ചെറിയ ചെറിയ പ്രോബ്ലം ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ അത് ശരിയാക്കി എടുക്കാം.
ഡേറ്റ്, ടൈം എല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് നമുക്കത് കയ്യിൽ കിട്ടാം. ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചെയിനിൽ നിന്ന് അഴിച്ച ആ പിന്നിട്ട് നമുക്ക് കുറച്ച് സമയം കയ്യിൽ കെട്ടുമ്പോൾ തന്നെ വാച്ച് വളരെ നല്ല രീതിയിൽ ഓടാൻ തുടങ്ങും. അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.